everyone. Welcome to our channel YouTube for Learning. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ SSLC മാത്തമാറ്റിക്സിന്റെ ഫസ്റ്റ് ചാപ്റ്ററിലെ അരിത്തമെറ്റിക് സീക്വൻസസ് അഥവാ സമാന്തര ശ്രേണികൾ എന്ന ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. പേജ് നമ്പർ 15. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും ഒരു പെന്നും പേപ്പറും ഒക്കെ എടുത്ത് റെഡി ആവുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ കാണാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അരിത്തമെറ്റിക് സീക്വൻസസ് അഥവാ സമാന്തര ശ്രേണികൾ, പേജ് നമ്പർ 15. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ടോപ്പിക് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. എല്ലാവർക്കും ഓഡ് നമ്പർ അറിയാലോ, ഒറ്റ സംഖ്യകൾ. അതിൻ്റെ ശ്രേണി എന്താ? 1, 3, 5, 7 എക്സെട്ര. ഇതിൻ്റെ കണ്ടീഷൻ എന്താന്ന് നോക്കിക്കേ. 1ന്റെ കൂടെ ഞാൻ 2 ആഡ് ചെയ്താൽ 3 കിട്ടി. 3യുടെ കൂടെ വീണ്ടും ഞാൻ 2 ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 5 കിട്ടി. 5യുടെ കൂടെ വീണ്ടും ഞാൻ 2 ആഡ് ചെയ്തപ്പം 7 കിട്ടി. ഇനി അടുത്തത് എന്തായിരിക്കും? 7ന്റെ കൂടെ വീണ്ടും 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 9 കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ശ്രേണി ഇങ്ങനത്തെ ഒരു സീക്വൻസിനെയാണ് നമ്മൾ അരിത്തമെറ്റിക് സീക്വൻസസ് അഥവാ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ AP അഥവാ സമാന്തര ശ്രേണികൾ എന്ന് വിളിക്കാറ്. അപ്പോൾ എന്താണ്? ആദ്യം ഒരു ടേം ഉണ്ടാവും. ആ ടേമിൻ്റെ കൂടെ ഒരു നമ്പർ ആഡ് ചെയ്യും. അപ്പം നമുക്ക് കിട്ടുന്ന നമ്പർ, അതിൻ്റെ കൂടെ വീണ്ടും ആ സെയിം നമ്പർ ആഡ് ചെയ്യും. അപ്പം നമുക്ക് വേറൊരു നമ്പർ കിട്ടും. ആ നമ്പറിൻ്റെ കൂടെ വീണ്ടും നമ്മളൊരു സെയിം നമ്പർ ആഡ് ചെയ്യും. അങ്ങനെ പോകുന്ന സീക്വൻസിനെയാണ് നമ്മൾ സമാന്തര ശ്രേണികൾ അഥവാ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയാറ്. നമ്മൾ ഇതുവരെ 4-5 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് APയിൽ. പക്ഷേ ഇതുവരെ അരിത്തമെറ്റിക് സീക്വൻസ് എന്താണെന്ന് നമ്മൾ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. നമ്മൾ ഇത്രയും കാലം പഠിച്ചത് ജസ്റ്റ് ബേസിക്സ് മാത്രമാണ്. ഇന്നത്തെ ക്ലാസ് മുതലാണ് ആക്ച്വൽ ആയിട്ടുള്ള സമാന്തര ശ്രേണികൾ അഥവാ അരിത്തമെറ്റിക് സീക്വൻസസ് എന്താണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അരിത്തമെറ്റിക് സീക്വൻസ് എന്താണെന്ന് മനസ്സിലായില്ലേ? ആദ്യത്തെ ഒരു ടേം ഉണ്ടാവും. ആ ടേമിൻ്റെ കൂടെ ഒരു കോൺസ്റ്റന്റ് ടേം നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ആഡ് ചെയ്തുകൊണ്ട് പോകുന്ന സീക്വൻസിനെയാണ് സമാന്തര ശ്രേണികൾ എന്ന് വിളിക്കുക. അപ്പം ഞാൻ ഒന്ന് ഡെഫിനേഷൻ വായിക്കാം. എ സീക്വൻസ് ഗോട്ട് ബൈ സ്റ്റാർട്ടിംഗ് വിത്ത് എനി നമ്പർ ആൻഡ് ആഡിങ് എ ഫിക്സഡ് നമ്പർ റിപ്പീറ്റഡ്ലി. ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ വീണ്ടും കൂട്ടിക്കിട്ടുന്ന ശ്രേണിയെയാണ് സമാന്തര ശ്രേണികൾ എന്ന് വിളിക്കുക. അപ്പോൾ ഈ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തൊരു ടേം ആണ് കോമൺ ഡിഫറൻസ് അഥവാ കോമൺ ടേം. മലയാളത്തിൽ പൊതുവ്യത്യാസം എന്ന് പറയും. ഇതിന് നമ്മൾ D വെച്ച് റെപ്രസെന്റ് ചെയ്യും. സോ D ഈസ് ഈക്വൽ ടു കോമൺ ഡിഫറൻസ്. അപ്പോൾ D ഈസ് ഈക്വൽ ടു കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഇനി ഇതെന്താന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ഒരു ടേം, ആ ടേമിൻ്റെ കൂടെ ഒരു കോൺസ്റ്റന്റ് ടേം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടേം കിട്ടും. ആ കിട്ടിയ ടേമിൻ്റെ കൂടെ വീണ്ടും ഒരു കോൺസ്റ്റന്റ് ടേം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടേം കിട്ടും. അങ്ങനെ. അപ്പോൾ ആ കോൺസ്റ്റന്റ് ടേം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ആഡ് ചെയ്ത് പോകുന്ന ടേം, അതിനെയാണ് നമ്മൾ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇനി കോമൺ ഡിഫറൻസിന്റെ ഡെഫിനേഷൻ നമുക്ക് നോക്കാം. ഇറ്റ് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ 2 adjacent ടേംസ് ഇൻ ആൻ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. തുടർച്ചയായുള്ള 2 സംഖ്യകളുടെ വ്യത്യാസമാണ് പൊതുവ്യത്യാസം. അപ്പോൾ 2 ടേംസിന്റെ ഡിഫറൻസ്, അതായത് മൈനസ് ചെയ്താൽ കിട്ടുന്ന ആൻസർ ആണ് കോമൺ ഡിഫറൻസ്. പക്ഷെ കണ്ടീഷൻ എന്തുണ്ട്? അഡ്ജസന്റ് ടേംസ്, അതായത് തുടർച്ചയായുള്ള സംഖ്യകളായിരിക്കണം. അതായത് നിങ്ങൾ 3ാമത്തെ സംഖ്യയും 10ാമത്തെ സംഖ്യയും എടുക്കരുത്. 3 എടുത്തു കഴിഞ്ഞാൽ 4 തന്നെ എടുക്കണം, അല്ലെങ്കിൽ 3 എടുത്തു കഴിഞ്ഞാൽ 2 എടുക്കാം. തുടർച്ചയായിട്ടുള്ള നമ്പേഴ്സ് ആയിരിക്കണം. 5 എടുത്തു കഴിഞ്ഞാൽ 6 എടുക്കാം. എന്നിട്ട് അവ തമ്മിലുള്ള ഡിഫറൻസ് അഥവാ വ്യത്യാസത്തെയാണ് നമ്മൾ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് എന്ന് വിളിക്കുക. ഞാൻ വീണ്ടും വേറൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഈവൺ നമ്പർ കോമൺ ആയിട്ടുള്ള ഒരു നമ്പറാണ്. 0, 2, 4, 6, 8 എക്സെട്ര. ഇതെന്താ? 0ന്റെ കൂടെ 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 2 കിട്ടും. 2യുടെ കൂടെ വീണ്ടും 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 4 കിട്ടും. 4ന്റെ കൂടെ വീണ്ടും 6 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 4യുടെ കൂടെ വീണ്ടും 2 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 6 കിട്ടും. അങ്ങനെ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് എന്താ? D ഈക്വൽ ടു 2 ആണ്. കാരണം 2 ആണ് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ വേറൊരു നമ്പർ കൂടെ പറയാം. നാച്ചുറൽ നമ്പർ അഥവാ എണ്ണൽ സംഖ്യകൾ. എക്സാമ്പിൾ എന്താ? 1, 2, 3, 4 എക്സെട്ര. ഇവിടെ നോക്കിക്കേ. 1ന്റെ കൂടെ 1 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 2 കിട്ടും. 2ന്റെ കൂടെ വീണ്ടും 1 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 3 കിട്ടും. 3യുടെ കൂടെ വീണ്ടും 1 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 4 കിട്ടും. അപ്പോൾ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് D എത്രയാണ്? 1 ആണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഓഡ് നമ്പറും ഈവൺ നമ്പറും നാച്ചുറൽ നമ്പറും എല്ലാം എന്തിന്റെ എക്സാമ്പിൾസ് ആണ്? അരിത്തമെറ്റിക് സീക്വൻസസ് അഥവാ സമാന്തര ശ്രേണികളുടെ എക്സാമ്പിൾസ് ആണ്. കാരണം എന്താണ്? ഒരു നമ്പർ ആദ്യം ഉണ്ട്, അതിന്റെ കൂടെ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് ഒരു ടേം ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 2ാമത്തെ ടേം കിട്ടി. 2ാമത്തെ കൂടെ അതേ കോൺസ്റ്റന്റ്
കോൺസ്റ്റന്റ് ടേം ആഡ് ചെയ്തപ്പോൾ മൂന്നാമത്തെ ടേം കിട്ടി. അങ്ങനെ വരുന്ന ശ്രേണികളാണ് നമ്മൾ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുക. മനസ്സിലായല്ലോ? ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. അത് നിങ്ങൾ അരിത്തമെറ്റിക് സീക്വൻസ് ആണോ അല്ലയോ എന്ന് പറയണം. 2, 7, 10, 11 എക്സെട്ര. ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. എങ്ങനെ ചെക്ക് ചെയ്യും? 2ന്റെ കൂടെ എത്ര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 7 കിട്ടും? 5. 7ന്റെ കൂടെ എത്ര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 3 കിട്ടും? 3. 10ന്റെ കൂടെ എത്ര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 11 കിട്ടും? 1. അപ്പൊ ഇവിടെ ഒരേ ടേം ആണോ നമുക്ക് കിട്ടുന്നത്? അല്ല. അതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അഥവാ സമാന്തര ശ്രേണി അല്ല. ഈ ഒരേ ടേം കിട്ടുകയാണെങ്കിൽ നമുക്കിതൊരു AP എന്നോ അല്ലെങ്കിൽ അരിത്തമെറ്റിക് സീക്വൻസ് എന്നോ പറയാൻ പറ്റില്ല. ഇവിടെ കിട്ടുന്നത് ഡിഫറെന്റ് ടേംസ് ആണ്. അപ്പൊ D എന്ന് പറയുന്ന ഒരു വാല്യൂ ഇവിടെ ഇല്ല. അതുകൊണ്ട് ദിസ് ഈസ് നോട്ട് ആൻ അരിത്തമെറ്റിക് സീക്വൻസ്. ഇതൊരു സമാന്തര ശ്രേണി അല്ല. മനസ്സിലായില്ലേ? ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. നിങ്ങൾ പെരിമീറ്റർ ഓർക്കുന്നുണ്ടോ? ചുറ്റളവ് ഓഫ് എ സ്ക്വയർ. എന്തായിരുന്നു ആ ശ്രേണി നമുക്ക് കിട്ടിയത്? 4, 8, 12, 16 എക്സെട്ര. അപ്പോൾ കോമൺ ഡിഫറൻസിന്റെ ഡെഫിനേഷൻ പ്രകാരം എന്താ? രണ്ട് തുടർച്ചയായുള്ള നമ്പറുകളുടെ ഡിഫറൻസ് എന്തായിരിക്കണം? ഒരേ കോൺസ്റ്റന്റ് ടേം ആയിരിക്കണം. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇത് എന്റെ രണ്ടാമത്തെ ടേം ആണ്, ഇത് ഒന്നാമത്തെ ടേം ആണ്. അപ്പൊ ഞാൻ രണ്ടാമത്തെ ടേമിൽ നിന്നും ഒന്നാമത്തെ ടേം മൈനസ് ചെയ്തു. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 4 കിട്ടി. അതായത് ഇതൊന്നും ഇത് മൈനസ് ചെയ്തു. ഇനി അടുത്തത് സെക്കൻഡ് ടേമും തേർഡ് ടേമും എടുക്കാം. 12 മൈനസ് 8 എത്രയാണ്? 4 തന്നെയാണ്. ഇനി അടുത്ത് ഇത് രണ്ടും എടുത്ത് നോക്കാം. 16 മൈനസ് 12 എത്രയാണ്? 4 തന്നെയാണ്. അപ്പൊ നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ട് ഒരു ടേം കിട്ടുന്നുണ്ട്, വെർ D ഈസ് ഈക്വൽ ടു 4. അതുകൊണ്ട് പെരിമീറ്റർ എന്താണ്? ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അഥവാ സമാന്തര ശ്രേണിയാണ്. മനസ്സിലായില്ലേ? ഇനി അടുത്ത ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ നോക്കാം. ഏരിയ, ആ സെയിം ക്വസ്റ്റ്യനിൽ തന്നെ സെയിം ആ സമചതുരത്തിന്റെ തന്നെ ഏരിയയുടെ സീക്വൻസ് നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 1, 4, 9, 16 എക്സെട്ര. ഇനി അതുപോലെ തന്നെ രണ്ട് ടേം നമ്മൾ മൈനസ് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ ടേമിൽ നിന്നും ഒന്നാമത്തെ ടേം മൈനസ് ചെയ്യുക. 4 മൈനസ് 1 എത്രയാണ്? 3 ആണ്. അടുത്തത് 9 മൈനസ് 4 എത്രയാണ്? 5. 16 മൈനസ് 9 എത്രയാണ്? 7 എക്സെട്ര. ഇവിടെ D കോമൺ ആണോ? അല്ല. ഡിക്ക് ഒരു കോമൺ വാല്യൂ ഇല്ല. അതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അഥവാ സമാന്തര ശ്രേണി അല്ല. മനസ്സിലായില്ലേ? അപ്പൊ സമാന്തര ശ്രേണി ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? സെക്കൻഡ് ടേം ഒന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്ത് നോക്കുക, തേർഡ് ടേം ഒന്ന് സെക്കൻഡ് ടേം മൈനസ് ചെയ്ത് നോക്കുക, ഫോർത്ത് ടേം നിന്നും തേർഡ് ടേം മൈനസ് ചെയ്ത് നോക്കുക. അങ്ങനെ വലിയ ടേമിൽ നിന്നും ചെറിയ ടേം, തൊട്ട് ബാക്കിലുള്ള ചെറിയ ടേം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് ഒരേ വാല്യൂസ്, ഒരേ നമ്പർ ആണെങ്കിൽ അതിനെ നമ്മൾ അരിത്തമെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി എന്ന് പറയും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ അത് ഒരു സമാന്തര ശ്രേണി അല്ല. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് കോമൺ ഡിഫറൻസ് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഞാൻ ആദ്യം ഡെഫിനേഷൻ ഒന്നുകൂടെ വായിക്കാം. ഇറ്റ് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ടു അഡ്ജസന്റ് ടേംസ് ഇൻ ആൻ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. തുടർച്ചയായുള്ള രണ്ട് സംഖ്യകളുടെ വ്യത്യാസമാണ് പൊതുവ്യത്യാസം. അതായത് നമ്മളൊരു അരിത്തമെറ്റിക് സീക്വൻസ് എഴുതുകയാണെങ്കിൽ രണ്ടാമത്തെ ടേം മൈനസ് ഒന്നാമത്തെ ടേം ചെയ്ത് കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കിട്ടും. അതായത് രണ്ടാമത്തെ ടേമിനെ നമ്മൾ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുക? x2 മൈനസ് x1. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊതുവ്യത്യാസം കിട്ടും. അതേപോലെ തന്നെ മൂന്നാമത്തെ ടേമിൽ നിന്നും രണ്ടാമത്തെ ടേം മൈനസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സെയിം പൊതുവ്യത്യാസം തന്നെയാണ് കിട്ടുക. ഇനി 100ാമത്തെ ടേമിൽ നിന്നും x99 മൈനസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കോമൺ ഡിഫറൻസ് തന്നെ കിട്ടുക. അതായത് ഒരു ടേമും അതിന്റെ ജസ്റ്റ് ബാക്കിലുള്ള ടേമും മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് കിട്ടും. അപ്പോൾ കോമൺ ഡിഫറൻസിന്റെ ഇക്വേഷൻ എന്താണ്? xn മൈനസ് xn മൈനസ് 1. അതായത് എന്നാം പദവും എന്നാം പദത്തിന്റെ ജസ്റ്റ് മുന്നേ ഉള്ള പദവും മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടും. ഇതിൽ ഞാൻ n2 ഇട്ട് കൊടുത്താൽ നോക്കിക്കേ, കോമൺ ഡിഫറൻസ് ഇസ് ഈക്വൽ ടു x2 മൈനസ് x2 മൈനസ് 1. എത്രയാണത്? x2 മൈനസ് x1. അതായത് രണ്ടാമത്തെ ടേമിൽ നിന്നും ഒന്നാമത്തെ ടേം മൈനസ് ചെയ്യുക. ഇനി ഞാൻ n-ന് 100 ഇട്ട് കൊടുത്ത് നോക്കിക്കേ, d ഈസ് ഈക്വൽ ടു x100 മൈനസ് x100 മൈനസ് 1. അതായത് x100 മൈനസ് x99. 100th ടേമിൽ നിന്നും 99th ടേം മൈനസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സെയിം കോമൺ ഡിഫറൻസ് തന്നെ കിട്ടുക. ഏത് രണ്ട് സംഖ്യകൾ അടുത്തടുത്തുള്ള സംഖ്യകൾ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം സെയിം ആയിട്ട് തന്നെ കിട്ടുക. അപ്പൊ ഇതുപോലെ n-ന് ഞാനൊരു 555 ഇട്ട് കൊടുക്കുക. അപ്പൊ d എത്രയായിരിക്കും? x 555 minus x 555 minus 1 which is equal to x 555 minus x 554.
ഇത് മനസ്സിലായല്ലോ. അപ്പോൾ പൊതുവ്യത്യാസത്തിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? xn മൈനസ് xn മൈനസ് 1. ഇനി ഞാൻ 3 ഡിഫറെന്റ് ടൈപ്സ് ഉള്ള എക്സാമ്പിൾസ് കാണിച്ചു തരാം. ആദ്യത്തെ എക്സാമ്പിൾ ഞാൻ സീക്വൻസ് എഴുതാണ് 1 1 1 1 എക്സെട്ര. അപ്പോൾ ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ്, അതായത് സമാന്തര ശ്രേണി ആണോ അല്ലയോ എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കണം എന്ത് ചെയ്യണം? കോമൺ ഡിഫറൻസ് സെയിം ആണോ നോക്കുക. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു? x2 മൈനസ് x1 ചെയ്തു. രണ്ടാമത്തെ ടേമിൽ നിന്നും ഒന്നാമത്തെ ടേം മൈനസ് ചെയ്തു. 1 മൈനസ് 1 എത്ര കിട്ടി? 0. ഇനി അടുത്ത് എന്ത് ചെയ്യണം? മൂന്നാമത്തെ ടേമിൽ നിന്നും രണ്ടാമത്തെ ടേം മൈനസ് ചെയ്ത് നോക്കുക. x3 മൈനസ് x2 അത് എത്രയാണ്? 1 മൈനസ് 1 0 ആണ്. ഇനി എന്ത് ചെയ്യണം? നാലാമത്തെ ടേമിൽ നിന്നും മൂന്നാമത്തെ ടേം മൈനസ് ചെയ്യുക. x4 മൈനസ് x3 ഈക്വൽ ടു 1 മൈനസ് 1 0. അങ്ങനെ നമുക്ക് എല്ലാം എന്താ കിട്ടിയത്? സെയിം വാല്യൂ ആ കിട്ടിയത്. ഡി എത്ര കിട്ടി? 0 ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ 1 1 1 1 എന്നുള്ളതും ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. പക്ഷെ നമുക്ക് ഡയറക്റ്റ് നോക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് വെച്ചാൽ എന്താ? ഒരു കോൺസ്റ്റന്റ് ടേം ആഡ് ചെയ്ത് പോകണം. പക്ഷെ ഇവിടെ ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് അല്ലാന്ന് നിങ്ങൾ പറയരുത്. ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. നമ്മൾ എന്താണ് കോമൺ ഡിഫറൻസ് ഇവിടെ എന്താണ്? 0 ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് നോക്കിക്കോ, ഒരു 100, 100, 100 എന്നുള്ളതും എന്ത് തന്നെയാണ്? ഒരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നെയാണ്. ഇത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ട്രയാങ്കിൾ, സ്ക്വയർ, പെന്റഗൺ ഒക്കെ എടുക്കുമ്പോൾ ഔട്ടർ ആംഗിൾസിന്റെ സമ്മ് നമ്മൾ 360, 360, 360 എന്ന് എഴുതിയത്. അപ്പൊ അതും ഒരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നെയാണ്. അപ്പൊ ഇതാണ് എക്സാമ്പിൾ 1. ഇനി അടുത്തത് ഞാൻ വേറൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. 10, 8, 6, 4 എക്സെട്ര. അപ്പൊ ഇത് പറയുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. എല്ലാവർക്കും അറിയാം 10 മൈനസ് 8 എത്രയാണ്? 2. 10 പ്ലസ് 8 എത്രയാണ്? 18. ഇത് രണ്ടിലും ആർക്കും എപ്പോഴും ഒരു കൺഫ്യൂഷനും ഇല്ല. ഇനി കൺഫ്യൂഷൻ വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ 8 മൈനസ് 10 വരുമ്പോഴാണ്. അപ്പോൾ 8 എന്ന് വെച്ചാൽ വെറും 8 അല്ല, പ്ലസ് 8 ആണ്. ഒരു പ്ലസും ഒരു മൈനസും വരുന്ന കേസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് നമ്പറിൽ വലിയ നമ്പർ ഏതാന്ന് നോക്കുക. 8ഉം 10ഉം ഉണ്ട്. ഇതിൽ വലിയ നമ്പർ ഏതാ? 10 ആണ്. അപ്പൊ ആ വലിയ നമ്പറിന്റെ സൈൻ ആദ്യം എടുത്ത് എഴുതുക. എന്നിട്ട് വലുതെന്ന് ചെറുത് മൈനസ് ചെയ്യുക. 10 മൈനസ് 8 2. അപ്പോൾ ഒരു പ്ലസും ഒരു മൈനസും ഉണ്ടെങ്കിൽ വലിയ നമ്പറിന്റെ സൈൻ ഇട്ടിട്ട് വലുതെന്നും ചെറുത് മൈനസ് ചെയ്യുക. ഇനി അടുത്തത് 2 മൈനസ് ആണെങ്കിലോ? 2 മൈനസ് ആണെങ്കിൽ വളരെ എളുപ്പമാണ്. മൈനസിന്റെ സൈൻ ഇട്ടിട്ട് ഇത് രണ്ടും കൂടെ അങ്ങ് പ്ലസ് ചെയ്ത് എഴുതുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഈ രണ്ടെണ്ണം. ഇത് നമ്മൾ ഫിസിക്സിലാണെങ്കിലും മാത്സിലാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഇത് ചിലപ്പം യൂസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത് കൺഫ്യൂഷൻ ആവരുത്. അപ്പൊ ഈ സീരീസ് ഞാൻ നോക്കി. ഇത് നമുക്കൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണോ, സമാന്തര ശ്രേണി ആണോ അല്ലയോ എന്ന് നോക്കണം. അപ്പൊ എന്താണ്? ആദ്യം സെക്കൻഡ് ടേം മൈനസ് ഫസ്റ്റ് ടേം ചെയ്യുക, തേർഡ് ടേം മൈനസ് സെക്കൻഡ് ടേം ചെയ്യുക, ഫോർത്ത് ടേം മൈനസ് തേർഡ് ടേം ചെയ്യുക. ഇതെല്ലാം സെയിം ആൻസർ ആണെങ്കിൽ ഇതൊരു കോമൺ ഡിഫറൻസ് ഈക്വൽ ആണെങ്കിൽ ഇതൊരു AP ആണെന്ന് നമുക്ക് പറയാം. അപ്പൊ ആദ്യം ഞാൻ സെക്കൻഡ് ടേമിൽ നിന്നും ഫസ്റ്റ് ടേം മൈനസ് ചെയ്ത് നോക്കുക. 10 മൈനസ് 8 എത്രയാണ്? ഒരു മൈനസും ഒരു പ്ലസും ഉണ്ട്. അപ്പൊ വലുതിന്റെ സൈൻ ഇട്ടിട്ട് വലുതിൽ നിന്നും ചെറുത് മൈനസ് ചെയ്യുക. അപ്പൊ 2. ഇനി അടുത്ത് എന്ത് ചെയ്യണം? തേർഡ് ടേമിൽ നിന്നും സെക്കൻഡ് ടേം മൈനസ് ചെയ്യുക. അതും -2 ആണ്. അടുത്തതോ 4 മൈനസ് 6 അതും -2 ആണ്. അങ്ങനെ എല്ലാ വാല്യൂസും എന്താണ്? -2 ആണ്. അതുകൊണ്ട് ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. ഇവിടെയും അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്. അപ്പം നമ്മൾ ഓഡ് നമ്പർ നോക്കിയപ്പോൾ D എത്ര കിട്ടി? 2 കിട്ടി. ഇവിടെ D 0 കിട്ടി. ഇവിടെ D -2 കിട്ടി. ഇനി ഒരു എക്സാമ്പിൾ കൂടെ നമുക്ക് നോക്കാം. അപ്പൊ AP ആണെന്ന് നോക്കാൻ നിങ്ങൾക്കറിയാലോ. 1.5 മൈനസ് 1 ചെയ്യുക. അപ്പൊ നമുക്ക് 0.5 കിട്ടി. അടുത്തത് 2 മൈനസ് 1.5 ചെയ്യുക. അപ്പോഴും 0.5 കിട്ടി. അടുത്തത് 2.5 മൈനസ് 2 ചെയ്യുക. അപ്പോഴും 0.5 കിട്ടി. അപ്പൊ കോമൺ ഡിഫറൻസ് നമുക്ക് എത്രയാണ്? 0.5 ആണ്. കോമൺ ആയതുകൊണ്ട് ഇതൊരു AP ആണ്. അപ്പോൾ D നമുക്ക് നേരത്തെ പോസിറ്റീവ് വാല്യൂ കിട്ടി, ഇവിടെ 0 കിട്ടി, ഇവിടെ നെഗറ്റീവ് കിട്ടി, ഇവിടെ ഡെസിമൽ പോയിന്റ് വാല്യൂ ഉള്ളത് കിട്ടി. അപ്പോൾ D എന്ത് വേണമെങ്കിലും ആവാം. അതിനർത്ഥം D ഒരു റിയൽ നമ്പർ ആണ്, വാസ്തവിക സംഖ്യയാണ് D. അപ്പോൾ Dക്ക് പോസിറ്റീവ് വാല്യൂ ആവാം, 0 ആവാം, നെഗറ്റീവ് ആവാം, പോയിന്റ് വരുന്ന വാല്യൂസ് ആവാം. അതിനർത്ഥം D ഒരു റിയൽ നമ്പർ അഥവാ വാസ്തവിക സംഖ്യയാണ്. ഇത് മനസ്സിലായല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ടൊരു ക്വസ്റ്റ്യൻ തരുന്നതായിരിക്കും. നിങ്ങളതൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുക. മൾട്ടിപ്പിൾ ഓഫ് 3 അഥവാ 3ന്റെ പട്ടിക അത് ഒരു AP ആണോ, അതായത് സമാന്തര ശ്രേണി ആണോ അല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. 3ന്റെ പട്ടിക എന്താ? 3, 6, 9, 12 വരുന്ന ആ കേസില്ലേ, അതൊരു AP ആണോ അല്ലയോ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക.
അപ്പൊ അതാണ് ഹോംവർക്ക്. ഇതുവരെ നമ്മൾ നോക്കിയ വാട്ട് ഈസ് അരിത്തമെറ്റിക് സീക്വൻസ് എന്നുള്ളതും കോമൺ ഡിഫറൻസും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സും ഫീഡ്ബാക്സും കമന്റ് സെക്ഷനിൽ എന്നെ അറിയിക്കുക. സ്റ്റേ ട്യൂൺഡ്. താങ്ക് യു.